പത്തനംതിട്ടയിൽ ആര് സ്ഥാനാർത്ഥിയാകുമെന്ന് സസ്പെൻസ് നിലനിർത്തി ബി ജെ പി. രണ്ടാംഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി. ശനിയാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് ബി ജെ പി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മിറ്റി 36 മണ്ഡലങ്ങളിലെ രണ്ടാംഘട്ട സ്ഥാനാർത്ഥിക്ക് പട്ടിക പുറത്തിറക്കിയത്. ആന്ധ്രാപ്രദേശിലെ 23 ലോക്സഭാ മണ്ഡലങ്ങളിലെയും മഹാരാഷ്ട്രയിലെ 6 മണ്ഡലങ്ങളിലെയും ഒഡീഷയിലെ 5 മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളെ രണ്ടാംഘട്ടത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ അസമിലെയും മേഘാലയയിലെയും ഓരോ സ്ഥാനാർത്ഥികളെയും ശനിയാഴ്ച പുലർച്ചെയോടെ പ്രഖ്യാപിച്ചു. അതേസമയം രണ്ടാംഘട്ട പട്ടികയിൽ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞിരുന്ന പത്തനംതിട്ട മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഇതുവരെ തീരുമാനമായിട്ടില്ല. നേരത്തെ ആദ്യഘട്ട സ്ഥാനാർത്ഥിക പട്ടിക പ്രഖ്യാപിച്ചപ്പോഴും കേരളത്തിൽ പത്തനംതിട്ട ഒഴിച്ചു മാത്രമാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. രണ്ടാംഘട്ടത്തിൽ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നായിരുന്നു ബി ജെ പി നൽകിയിരുന്ന വിശദീകരണം. എന്നാൽ പത്തനംതിട്ട സംബന്ധിച്ച് പാർട്ടിക്കുള്ളിൽ തർക്കം മുറുകിയതും തൃശൂർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാത്തതുമാണ് പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകാൻ കാരണമെന്നാണ് സൂചന. ബി ജെ പി പുറത്തിറക്കിയിരിക്കുന്ന രണ്ടാംഘട്ട പട്ടികയിൽ പുരിയിലെ സ്ഥാനാർത്ഥിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡോക്ടർ സാംബിത് പാത്രയാണ് പുരിയിലെ ബി ജെ പി സ്ഥാനാർത്ഥി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ മത്സരിക്കുമെന്ന് നേരത്തെ അഭ്യൂഹമുണ്ടായിരുന്നു. എന്നാൽ ഈ അഭ്യൂഹങ്ങളെല്ലാം പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് ബി ജെ പി പുരി ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. അന്വേഷണം .com ന് വേണ്ടി അനോമ തോംസൺ.